Rashtrapati Draupadi Murmuvine apamanicha samooha madhyamathil post Malayali Facebook ID-il ninnana Rashtrapati apamanicha post cheythathu. Sambhavathil police headquarters parishodhana aarambhichu. Facebook account vyajamennana prathamika nigamanam. Vivarangalumayi Disna Suresh cherunnu. Disna ee vyaja Facebook account aanu pakshe Malayalathilana. Malayali peru oppam thanne Malayalathilana ee post ittirikkunnathu. Ithil enthu nadapadi undayennu ariyan sadhikkunnu. ഇന്ത്യയുടെ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ ഫേസ്ബുക്കിൽ അപകീർത്തിപ്പെടുത്തിയ സംഭവത്തിൽ ഇപ്പോൾ പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിന്റെ ഭാഗത്തു നിന്ന് നടപടി സ്വീകരിച്ചിരിക്കുകയാണ് ഫേസ്ബുക്കിൽ വളരെയധികം അശ്ലീലമായ പരാമർശത്തോടുകൂടിയാണ് ഇന്ത്യയുടെ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെതിരെ പരാമർശങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത് വംശീയപരമായ പരാമർശങ്ങളൊക്കെ തന്നെ ആ കമന്റിലുണ്ട് മലയാളി ഐഡിയിൽ നിന്നാണ് അത്തരത്തിലുള്ള ഒരു പരാമർശം ഉണ്ടായിരിക്കുന്നത് പ്രതിഭ നായർ എന്നൊരു വ്യാജ ഐഡി എന്നാണ് പോലീസ് ഇപ്പോൾ നൽകുന്ന ഒരു പ്രാഥമിക നിഗമനം രാഷ്ട്രപതിയെ അത്രയും വലിയൊരു പദവിയിൽ ഇരിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഇത്തരത്തിലുള്ള അശ്ലീല പരാമർശം പ്രത്യേകിച്ച് ഒരു സ്ത്രീയാണ് ആ സ്ത്രീയെ സംബന്ധിച്ചാണ് ഇത്തരത്തിലുള്ള അശ്ലീല പരാമർശങ്ങൾ കമന്റായി സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത് കഴിഞ്ഞ ദിവസമാണ് സമൂഹ മാധ്യമങ്ങളിൽ ഇത്തരത്തിലുള്ള പോസ്റ്റ് വന്നത് ഇത്രയും ദിവസവും കഴിഞ്ഞിട്ടും യാതൊരു തരത്തിലുള്ള നടപടി ഉണ്ടായിരുന്നില്ല തുടർന്ന് ഇന്നാണ് ഇത്തരത്തിലുള്ളൊരു നടപടി എടുക്കുന്നത് വളരെ മോശമായ പരാമർശം തന്നെയാണ് അതെന്ന് നമുക്ക് പറയാൻ കഴിയും ലക്ഷ്മി അതല്ല ദിസ്ന ഈ പറഞ്ഞതുപോലെയാണ് രാഷ്ട്രത്തിന്റെ പ്രഥമ പൗരൻ എന്നുള്ളത് മാത്രമല്ല ഗോത്രവർഗക്കാരിയായ ആദ്യത്തെ പ്രസിഡന്റാണ് നമുക്ക് കിട്ടിയത് അപ്പൊ തന്നെ രണ്ടാമത്തെ വനിതാ രാഷ്ട്രപതി ഈ കാര്യങ്ങളൊക്കെ കൂടെ ദിസ്ന പറഞ്ഞതുപോലെയാണ് ഒരു പക്ഷേ ഒരു സാധാരണക്കാരിയാണെങ്കിൽ പോലും രാജ്യത്തെ ഒരു സാധാരണ പൗരനാണെങ്കിൽ പോലും ഇങ്ങനെ അപമാനിച്ച് പോസ്റ്റ് ചെയ്തുകൂടാത്തതാണ് പ്രത്യേകിച്ച് ഇതിൽ ഒരുപാട് പ്രോട്ടോകോൾ ലംഘനങ്ങൾ ഉൾപ്പെടെ നടന്നിട്ടുണ്ട് വളരെ ഗുരുതരമായി കാണേണ്ട കാര്യം കൂടിയാണ് പക്ഷേ പഴയ പോസ്റ്റിന് ഇത്രയും നാൾ ഇതിലൊരു നടപടി എടുത്തില്ല എന്ന് പറയുമ്പോൾ ആ ഒരു നിരുത്തരവാദപരമായ പെരുമാറ്റത്തെ എങ്ങനെ നോക്കിക്കാണണം എന്നുള്ളതാണ് സേനയിൽ നിന്നുള്ള ഇത് രാഷ്ട്രീയപരമായ വലിയൊരു വിവാദങ്ങൾക്ക് വഴിതിരിക്കുവാനുള്ള ഒരു ശ്രമമായി തന്നെ നമുക്ക് പറയാൻ സാധിക്കും മണിപ്പൂരിലെ കലാപങ്ങളെ സംബന്ധിച്ചാണ് ഇത്തരത്തിലുള്ള ഒരു പരാമർശം ഉയർന്നത് ഒരു നിമിഷം ഞാനൊന്ന് ഇടപെടുകയാണ് തുടരണേ ഇപ്പോൾ SST സംഘടനയുടെ അംഗമായ സതീഷ് പാറിനോടുണ്ട് അദ്ദേഹമാണ് പരാതി നൽകിയത് അദ്ദേഹം ഇപ്പോൾ ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട് സതീഷ് പാറിനോർ ഈ ഒരു വിഷയത്തിൽ ഇതുവരെ നടപടിയെടുത്തിട്ടില്ല പക്ഷേ പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സ് ഇപ്പോൾ പരിശോധന ആരംഭിച്ചു എന്ന് പറഞ്ഞു ഈ ഒരു കാലതാമസം വന്നതുണ്ടല്ലോ എങ്ങനെ നോക്കിക്കാണുന്നു അതിനെ തീർച്ചയായിട്ടും നമ്മുടെ ഓരോ ഇന്ത്യക്കാരനും ഏറ്റവും വലിയൊരു അപമാനം തന്നെയാണ് രാഷ്ട്രപതിയെ ഈ സോഷ്യൽ മീഡിയയിൽ അത് അപമാനിച്ച ഈ സംഭവം ഇതിനെതിരെ രണ്ടു ദിവസം മുമ്പാണ് ഇന്നലെ നെടുങ്ങാളാണ് ഞാൻ സംസ്ഥാന മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയത് അതിന്റെ ഭാഗമായിട്ട് കഴിഞ്ഞ ദിവസം എനിക്ക് വന്ന ഒരു സന്ദേശം എന്ന് പറയുന്നത് മുഖ്യമന്ത്രി അത് സംസ്ഥാന പോലീസ് മേധാവിക്ക് കൈമാറിയിട്ടുണ്ട് ഉടനെ തന്നെ അതിൽ നടപടി ഉണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ടാണ് എനിക്ക് അറിയിപ്പ് വന്നത് പക്ഷെ നിരന്തരം ഇത്തരം നമ്മുടെ കേരളത്തിൽ ഒരു രാഷ്ട്രപതിയെ ഇങ്ങനെ അപമാനിച്ച ഒരു സംഭവം എന്ന് പറയുന്നത് വളരെ അതീവ ഗുരുതരമായിട്ട് കാണേണ്ട ഒരു സാഹചര്യം നിലവിലുണ്ട് കാരണം നമുക്കറിയാം രാഷ്ട്രപതിയുമായി ബന്ധപ്പെട്ട് അവരുടെ നിറവും അവരുടെ ജാതിയും അവരുടെ ലിംഗവ്യത്യാസവും എല്ലാം തന്നെ ചോദ്യം ചെയ്യ പരസ്യമായി സമൂഹ മാധ്യമങ്ങളിൽ ചോദ്യം ചെയ്യപ്പെടുന്ന അല്ലെങ്കിൽ അവരെ അവഹേളിക്കുന്ന ഒരു തരം എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തെ അവഹേളിക്കുന്നതിന് തുല്യമാണ് തീർച്ചയായും ശ്രീ സതീഷ് പറഞ്ഞു ഞാൻ അത് തന്നെ പറയാൻ വരികയായിരുന്നു കാരണം സാംസ്കാരികമായി ഏറ്റവും ഔന്നത്യത്തിൽ നിൽക്കുന്നു എന്നൊക്കെ നമ്മളിങ്ങനെ വീമ്പിളക്കുക മാത്രമാണ് ചെയ്യുന്നത് എന്നുള്ളതാണ് ഇത്തരത്തിലുള്ള പോസ്റ്റുകൾ കാണുമ്പോൾ മനസ്സിലാകുന്നത് കാരണം അകത്ത് എന്തുമാത്രം കറുപ്പുണ്ട് എന്നുള്ളത് ഈ പോസ്റ്റിട്ട വ്യക്തിക്ക് എന്നുള്ളത് ആ പോസ്റ്റിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ് എന്തുകൊണ്ട് മലയാളികൾ ഇത്തരത്തിൽ ഇങ്ങനെ പെരുമാറുന്നു എന്നുള്ളത് ഒരു അതിന്റെ ഒരു രാഷ്ട്രീയ വശം കൂടി നോക്കി കാണണ്ടേ തീർച്ചയായിട്ടും കാരണം എന്ന് പറഞ്ഞാൽ ഇത് സംഘപരിവാർ സംഘടന ഏതോ ഇതിലുള്ള രാഷ്ട്രീയം ഏതോ ആയിക്കോട്ടെ സംഘപരിവാറുമായി ബന്ധപ്പെട്ട അങ്ങേയറ്റത്ത് സംഘപരിവാറുമായി ബന്ധപ്പെട്ട ആളുകളാണെങ്കിൽ അവർക്ക് ലിംഗവ്യത്യാസമോ അല്ലെങ്കിൽ ജാതിയോ മതമോ ഒന്നുമില്ല അവരെ എല്ലാവരെയും അധിക്ഷേപിക്കുന്ന തരത്തിലും അവരെ ഇല്ലാതാക്കുന്ന ഒരു തരത്തിലേക്കാണ് ഇന്ന് സമൂഹം എത്തിക്കൊണ്ടിരിക്കുന്നത് അതിന് ജാതി മതം എന്നും അവർക്കൊരു പ്രശ്നമല്ലാതായിരിക്കാണ് ഇന്ന് മലയാളി നേരിടുന്ന അല്ലെങ്കിൽ പട്ടികജന വിഭാഗം നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് കേരളത്തിൽ ഇത്തരത്തിലുള്ള പട്ടിക വിഭാഗങ്ങൾക്കെതിരെയുള്ള അതിക്രമം അത് സോഷ്യൽ മീഡിയയിലും കൂടി അത് വ്യാപിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഭാഗം തന്നെയാണത് ശ്രീ സതീഷ് പറഞ്ഞൂർ പക്ഷേ ഇത്തരത്തിൽ അതിക്രമങ്ങൾ നടക്കുമ്പോൾ അത്
ഉത്തരേന്ത്യയിലാണ് നടക്കുന്നത് എന്ന് പറഞ്ഞ് ഇവിടുത്തെ സാംസ്കാരിക നായകന്മാർ ഉൾപ്പെടെ പലപ്പോഴും പ്രതിഷേധവുമായൊക്കെ രംഗത്ത് വരുന്നുണ്ട്. പ്രത്യേകിച്ച് അതുമായി ഒന്നും ഒരു ബന്ധമില്ലാത്ത വിഷയങ്ങൾ വരുമ്പോൾ പോലും ഉത്തരേന്ത്യയിലേക്ക് നോക്കിക്കൊണ്ട് വേദനിക്കുന്നവരെയാണ് നമ്മൾ, ഈ കപട വേദന കാണിക്കുന്നവരെയാണ് കണ്ടിട്ടുള്ളത്. പക്ഷേ ഈ ഒരു വിഷയത്തിൽ അങ്ങനെയുള്ള പ്രതികരണങ്ങളൊന്നും ഇതുവരെ വന്നിട്ടില്ല. ഇപ്പോൾ താങ്കളാണ് ഈ പരാതിയുമായി മുന്നോട്ട് വന്നത്. ഈ അങ്ങനെയുള്ളൊരു തരം തിരിച്ചുള്ള ചില ഈ സെലക്റ്റീവ് പ്രതികരണങ്ങൾ എന്ന് പറയും, സെലക്റ്റീവ് പ്രതികരണക്കാരുടെ ഒരു നിലപാടിനെ എങ്ങനെ നോക്കിക്കാണണം? തീർച്ചയായിട്ടും നമുക്കറിയാം ഇന്നത്തെ സാംസ്കാരിക നായകന്മാർ ഒട്ടുമുഖ്യം അത് ഓരോ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെയും ഭാഗത്ത് നിന്നുകൊണ്ടുള്ള തെരഞ്ഞെടുത്ത വിഷയങ്ങളിൽ മാത്രമാണ് പ്രതികരിക്കുന്നത്. നിഷ്പക്ഷമായിട്ടുള്ള ഒരു നിലപാടോ അല്ലെങ്കിൽ നിഷ്പക്ഷമായിട്ടുള്ള ഒരു നയപരിപാടികളോ ഇവർക്കില്ല. അധികാരത്തിന്റെ കൂടെ പ്രത്യേകിച്ച് ഇടതുപക്ഷവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളെ കൂടെ നിന്നുകൊണ്ട് വലതുപക്ഷ അല്ലെങ്കിൽ മറ്റു രാഷ്ട്രീയക്കാരെ എതിർക്കുന്ന ഒരു സമീപനമാണ് ഇന്ന് കേരളത്തിലുള്ളത്. പ്രത്യേകിച്ച് നമ്മുടെ ബഹുമാനപ്പെട്ട രാഷ്ട്രപതിയെ ഇത്തരത്തിലുള്ള സോഷ്യൽ മീഡിയയിൽ അവഹേളിച്ചത് തീർത്തും മലയാളത്തിലാണ് എന്നുള്ളതാണ് ഗുരുതരമായുള്ള മറ്റൊരു കാര്യം. കാരണം മലയാളത്തിൽ എഴുതിയ ഒരു പോസ്റ്റാണ് ഈ പോസ്റ്റ് വഴി രാഷ്ട്രപതിയെ അപമാനിച്ചത്. മലയാളികളായ ഓരോ വ്യക്തികളും ഇതിനെതിരെ അതിശക്തമായ രീതിയിൽ പ്രതികരിക്കേണ്ട സ്ഥാനത്ത് ഇന്നത്തെ സാമൂഹിക സാംസ്കാരിക നായകന്മാർ മൗനം പാലിക്കുന്നതിനെ പിന്നെ തീർച്ചയായിട്ടും രാഷ്ട്രീയപരമായിട്ടുള്ള കാഴ്ചപ്പാടാണ് അവർക്കുള്ളത്. തീർച്ചയായും വളരെയധികം നന്ദി ശ്രീ സതീഷ് പറഞ്ഞു. പ്രത്യേകിച്ച് താങ്കൾ ഇത്തരത്തിൽ ധീരമായ തീരുമാനം എടുത്തു, പരാതി നൽകിയതിൽ പ്രത്യേകിച്ചും നന്ദി അറിയിക്കുന്നു. വളരെയധികം നന്ദി ഈ വിഷയത്തിൽ പ്രതികരണത്തിന് ജനം ടി വിയിൽ എത്തിയതിനും. വ്യാജ അക്കൗണ്ട് ആണെങ്കിൽ പോലും ഓരോ മലയാളിയും ലജ്ജിച്ച് തലതാഴ്ത്തേണ്ട സംഭവമാണ്. കാരണം നമ്മുടെ മാതൃഭാഷയിലാണ് നമ്മുടെ രാഷ്ട്രപതി അപമാനിച്ചുകൊണ്ട് സമൂഹ മാധ്യമത്തിൽ പോസ്റ്റ് ഇട്ടിരിക്കുന്നത് എന്നുള്ളതാണ്. രാജ്യത്തിന് തന്നെ അപമാനമായി മാറിയിരിക്കുന്നു മലയാളിയുടെ ഇരട്ടത്താപ്പ് എന്നുള്ളതാണ്. മലയാളി ഫേസ്ബുക്ക് അടിയിൽ നിന്നുള്ള ഈ പോസ്റ്റിൽ സംഭവത്തിൽ പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സ് പരിശോധന ആരംഭിച്ചു. വളരെ പഴയ പോസ്റ്റാണ്, പക്ഷേ ഫേസ്ബുക്ക് അക്കൗണ്ട് വ്യാജമെന്നാണ് പ്രാഥമിക നിഗമനം. പഴയ പോസ്റ്റാണെങ്കിൽ പോലും ഇതിലൊരു പരാതി ചെന്നപ്പോൾ മാത്രമാണ് അന്വേഷണം തുടങ്ങിയത് എന്നുള്ള കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. സതീഷ് പറഞ്ഞൂറാണ് ഈ വിഷയത്തിൽ പ്രതികരിച്ചത്. ദിസ്ന വിവരങ്ങൾ നൽകിയത് ഇടവേളയിലേക്ക്.